ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷിലൂസ്വേർഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫുഡ് റിവ്യൂ ആണ്. ഫുഡ് റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എറണാകുളത്ത് കുസാറ്റിൻ്റെ അടുത്തൊരു പുതിയ ഹോട്ടലാണ്, 2 ആഴ്ചയായിട്ടുള്ളൂ തുറന്നിട്ട്. ഹംഗ്രി ബേർഡ്സ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ അവിടുത്തെ ചില ഫുഡ് ഐറ്റംസ് പരീക്ഷിക്കാൻ പോവുകയാണ്. നമുക്ക് ആ ഫുഡിൻ്റെ ടേസ്റ്റും ഒന്നും അറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് പോണത്, ആരും പറഞ്ഞിട്ടില്ല ഹോട്ടലിനെ കുറിച്ചൊന്നും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോവുകയാണ്, കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ നമ്മൾ പരീക്ഷിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ട് തോന്നുന്ന എല്ലാ ഫുഡും ഞങ്ങൾ പരീക്ഷിക്കുന്നതായിരിക്കും. 2 ആഴ്ച ആയി ആ ഹോട്ടൽ തുടങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. അവിടുത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ വെറൈറ്റി ഐറ്റംസ് ഒക്കെയാണ് ഉണ്ടെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് കിട്ടും. കാരണം 40% ഓഫ് ഉണ്ടായിരുന്നു ആദ്യത്തെ 3 ദിവസം. നമുക്ക് നോട്ടീസിൽ കണ്ടായിരുന്നു. ആദ്യത്തെ ഇപ്പോൾ ഓഫില്ല, പക്ഷേ നമുക്ക് അതിന് തുല്യമായിട്ടുള്ള ഓഫർ തന്നെ നമ്മൾ അവിടുത്തെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അതായത് ഫുൾ അൽഫാമിന് 270 രൂപയും 3 ഷവർമ റോളിന് 120 രൂപയും അതുപോലെ തന്നെ നാടൻ ഊണും ഫിഷ് ഫ്രൈക്കും കൂടി 50 രൂപയുള്ളൂ. അത് നമുക്ക് ഈ കളമശ്ശേരിയിൽ ഒരു സ്ഥലത്തും കിട്ടില്ല. അതാണ് ബ്യൂട്ടി. അപ്പോൾ ഞങ്ങൾ ആ ഹോട്ടലിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ താഴത്തുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിലൂടെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിലൂടെ അമർത്തുകയാണെങ്കിൽ ഇനി ഞങ്ങൾ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് മുന്നിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ. ഹോട്ടലൊക്കെ കണ്ടല്ലോ, സംഗതി ഹോട്ടൽ നോക്കുക. ഒരു പ്രത്യേക ആംബിയൻസ് ആണ് കേട്ടോ. ഒന്നും പറയാനില്ല. ഇവിടുത്തെ ലൈറ്റ്സ് കാര്യങ്ങൾ, അതേപോലെ തന്നെ നോക്കൂ, ബാമ്പൂലാണ് ഈ ഹോട്ടൽ ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നമുക്ക് ചുറ്റും നടന്നാൽ കാണാം. മുളകൊണ്ടാണ് ഈ ഹോട്ടൽ ഫുള്ള് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വുഡ് ആൻഡ് ചെയർസ്, ടേബിൾസ് എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ നമുക്കൊരു പ്രത്യേക രസമാണ്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഹോട്ടലിൽ കഴിക്കാനിരിക്കുകയാണ്. ആദ്യത്തെ ഐറ്റം നമ്മുടെ വന്നു ഡ്രൈ ബീഫാണ്. ബീഫ് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. എന്തായാലും നമുക്ക് ഇത് കഴിച്ച് നോക്കാം, അപ്പോഴേ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് ഒരു കാര്യം നമുക്കറിയില്ല, നമ്മളെല്ലാം ടേസ്റ്റ് നോക്കിയിട്ട് പറയുന്നതായിരിക്കും. ബീഫ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്കുള്ള കിട്ടിയത്. ആദ്യം തന്നെ ഇത് അവർ കൊണ്ടുവച്ചത് കൊണ്ട് നമ്മൾ കടലമിഠായി തിന്നുന്ന പോലെ ആദ്യം എടുത്ത് കഴിച്ചിട്ടുണ്ട് ഇത് മുഴുവൻ. അടുത്ത നമ്മുടെ ഐറ്റമാണ് കോയിൻ പൊറോട്ട. സാധാരണ പൊറോട്ടൻ്റെ അതേ ടേസ്റ്റാണ്, സൈസ് നല്ല ചെറുതായിട്ട് വരുന്നെന്നുള്ളൊരു പ്രത്യേകത മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ അവിടെ കോയിൻ പൊറോട്ട മാത്രമല്ല കേട്ടോ, മുഗളൈ പൊറോട്ട എന്ന് പറഞ്ഞൊരു വെറൈറ്റി സാധനമുണ്ട്. പിന്നെ സിലോൺ പൊറോട്ട, പിന്നെ നമ്മളുടെ സാധാരണ ചപ്പാത്തി പൊറോട്ട, വീറ്റ് പൊറോട്ട, അങ്ങനെ പലതരം ഐറ്റംസുകളുണ്ട് അവിടെ. അടുത്ത നമ്മുടെ ഐറ്റം അൽഫാമാണ്. അൽഫാമിൻ്റെ കൂടെ നമുക്ക് 2 കുബൂസ്, മയണൈസ്, അതുപോലെ തന്നെ സലാഡും കൂടി കിട്ടുന്നുണ്ട്. അൽഫാമും കുഴപ്പമില്ല കേട്ടോ, നമ്മൾ സാധാരണ കഴിക്കുന്നതിനേക്കാളൊക്കെ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. നല്ല ഇത്തിരി ചെറിയൊരു പുളിയൊക്കെ ചേർന്നിട്ടൊരു വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ സംഗതി. നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സ്ഥലങ്ങളിൽ കഴിക്കുന്ന ടേസ്റ്റ് അല്ല കിട്ടിയത്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിനാണ് നമ്മുടെ ഐറ്റം കേട്ടോ, കൊത്തു പൊറോട്ട. സാധനം നമ്മൾ ഒരു തവണ മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ കൊത്തു പൊറോട്ട. അത് ചിക്കനൊക്കെ എഗ്ഗ് ചിക്കനൊക്കെ വന്നാണ്. ഇത് ബീഫിൻ്റെ കൊത്തു പൊറോട്ടയാണ്.
കൊത്തു പൊറോട്ട ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ. സംഗതി പൊളിയാണെന്നൊന്നും പറയാനില്ല. പൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിട്ട് ഭയങ്കര നൈസായിട്ട് ഇത് പൊറോട്ടയിൽ ഇങ്ങനെ ഇതെങ്ങനെ ചെയ്തെന്ന് പോലും നമുക്ക് സംശയം തോന്നും. കാരണം നമുക്ക് കഴിക്കാൻ തന്നെ അത് ഒന്നാമത് എൻ്റെ വയറ് ഫുള്ളാണ്. ഈ സാധനം മുഴുവൻ എനിക്ക് തന്നെ കഴിക്കാൻ വേണം. അതുകൊണ്ട് ഞങ്ങളിത് പാർസൽ പറയാൻ പോണേന്. ഈ സാധനം കഴിക്കാൻ പറ്റണില്ല, അപ്പോൾ ഇത് ആസ്വദിച്ച് തന്നെ കഴിക്കണം. അതുകൊണ്ട് ഇത് പാർസൽ ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി ഞാൻ തന്നെ തിന്നി വെക്കും. ഒരു തുള്ളി പോലും ഞാൻ കൊടുക്കില്ല. അപ്പോൾ അടുത്തതായിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത് ഷവർമ റോളാണ്. സാധാരണ ഞങ്ങൾ ഇതുവരെ കഴിച്ചത് കുബൂസിൽ വരുന്ന ഷവർമ റോളാണ്. പക്ഷേ ഇവിടെ ചപ്പാത്തിയിലാണ് നമുക്ക് ഷവർമ റോൾ ചെയ്ത് കിട്ടുന്നത്. ഞങ്ങൾക്ക് കുബൂസിൽ പോകുന്ന ഷവർമയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതിനേക്കാളും. പക്ഷേ ഇവിടെ വന്ന് കഴിച്ചവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് ഒരുപാട് പേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ഓരോരുത്തർക്ക് എന്തായാലും ഓരോരോ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഇതുകൂടാതെ ഞങ്ങൾ 2 ഫ്രഷ് ലൈമും അതുപോലെ തന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസും മേടിച്ചിട്ടുണ്ട്. ബാക്കി ഐറ്റംസൊക്കെ ഇവിടെ കുറവാണ്. കാരണം കൊറോണയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ അവർ ഐറ്റംസൊക്കെ കുറച്ചിരിക്കുകയാണ്. ഈ ഒരു ഹോട്ടൽ വരുന്നത് കുസാറ്റിലായതുകൊണ്ട് തന്നെ മെയിൻലി ഇവിടെ കഴിക്കാൻ വരുന്നത് സ്റ്റുഡൻസ് ആയിരിക്കും. അപ്പോൾ ഈ കൊറോണയുടെ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ എല്ലാവർക്കും അവധി കൊടുത്തുകൊണ്ട് സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാ ഐറ്റംസും നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. ഫുഡ് നമുക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈനാപ്പിൾ ജ്യൂസ് വന്ന് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. വന്നപ്പോൾ തന്നെ നമ്മുടെ കൊച്ചെടുത്തടിച്ചു. പിന്നെ ഞാനും അങ്ങോട്ട് കുടിച്ച് തീർത്തു എന്ന് പറയാം. ഫുഡൊക്കെ നമുക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്, അതൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. ആ ഒരു സങ്കടമുണ്ട്. കാരണം ഇപ്പോൾ പറഞ്ഞില്ലേ കൊറോണേൻ്റെ പ്രശ്നങ്ങൾ. പിന്നെ കുസാറ്റാണെങ്കിൽ അത് അടച്ചു. സ്റ്റുഡൻസ് ഇല്ലെങ്കിൽ പിന്നെ കുസാറ്റില്ല. കുസാറ്റ് ഉറങ്ങിയ പോലെ ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ അതുപോലെ തന്നെ ആയിരിക്കും ഇവിടുത്തെ കച്ചവടം. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എന്തായാലും വേസ്റ്റായി പോകും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പുതിയൊരു വീഡിയോ നമ്മൾ ഈ ഹോട്ടലിൻ്റെ തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ഗംഭീരമായിട്ട് തന്നെ ഇവിടുത്തെ എല്ലാ ഫുഡും കാണിക്കും. ഇവിടുത്തെ ഒരു മെയിൻ ഫുഡ് ഞാൻ പറഞ്ഞു തരാം, മന്തി. നല്ല വെറൈറ്റി മന്തികളാണ് ഇവിടെ ഇറക്കാൻ പോകുന്നത്. ഈ ഹോട്ടലിൻ്റെ മെയിൻ സാധനം തന്നെ അതാണ്. നമ്മളും ഇന്ന് രാത്രി മന്തി കഴിക്കാൻ തന്നെ പോയതാണ്. പക്ഷേ പണി പാളിയെന്ന് തന്നെ പറയാം. സാധനം ഒന്നും ഇറക്കിയിട്ടില്ല അവർ. കാരണം എല്ലാം അവധിയായിട്ട് പിന്നെ വെറുതെ ഇറക്കിയ വേസ്റ്റാണല്ലോ. അപ്പം മന്തി പലതരം മന്തിയുണ്ട്. അത് തന്നെയല്ല ഒരു പ്രത്യേകമായിട്ടൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ മന്തിയിൽ പ്ലേറ്റ് ഉണ്ട്. മന്തി ഇപ്പോൾ മന്തി കഴിക്കണമെങ്കിൽ നമ്മൾ ഹാഫോ ക്വാർട്ടറോ അല്ലെങ്കിൽ ഫുള്ളൊക്കെ മേടിക്കും. ഇത് ഒരാൾക്കായാലും പോയി കഴിക്കാം. ഒരു പ്ലേറ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും മന്തി. നമ്മളുടെ അടുത്ത വീഡിയോയിലെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പലതരം മന്തികളായിരിക്കും നമ്മൾ കൂടുതലും അടുത്ത തവണ പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഹോട്ടലിൽ ഇനിയിപ്പോൾ ചിലപ്പോൾ അടക്കുമെന്നൊക്കെയാണ് പറയുന്നത് കൊറോണ കാരണം. അപ്പോൾ അത് അടച്ചിട്ട് ഇനി പൂർവാദ്യം ശക്തിയോടെ തന്നെ ഇത് തിരിച്ചു വരുമ്പോൾ പലതരം മന്തികളായിരിക്കും ഇവിടുത്തെ മെയിൻ ഐറ്റം എന്നാണ് അതിൻ്റെ അവിടത്തേക്ക് പറഞ്ഞേക്കണത്. അപ്പോൾ എന്തായാലും നമ്മൾ അതായിരിക്കും നമ്മളുടെ അടുത്ത മെയിൻ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.